നമ്മളുടെ സ്ഥിരം വ്ളോഗിംഗ് പാറ്റേണിൽ നിന്ന് ചെറിയ ചേഞ്ചുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള വ്ളോഗുകളൊക്കെ ഒരു യാത്രാ ടൈപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് ഇന്നത്തെ. ഇന്ന് പിന്നെ ഞാനിപ്പോൾ ഉള്ള എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ വെള്ളിക്കീൽ പാർക്കിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആക്ച്വലി ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഒരു ട്രാവൽ വ്ളോഗ് മാത്രമല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, ആ ഒരു ടൈപ്പിലല്ല പോകുന്നത്. ടോട്ടലി ഒരു യാത്രയായിരിക്കും. ആ യാത്രയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഡ്രൈവിംഗ് ടിപ്സുകളുണ്ടാവും, അതേപോലെ തന്നെ പുതിയ പ്രോഡക്റ്റുകളെയൊക്കെ പരിചയപ്പെടുത്തി തരും, ഷോപ്പുകളൊക്കെ കയറി ഇറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല നല്ല ഫുഡുകളൊക്കെ പരിചയപ്പെടുത്തും, ആ റൂട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഇനിയുള്ള വ്ളോഗുകൾ ഉണ്ടാവുക. അങ്ങനെയാണ് ട്രൈ ചെയ്യുന്നത്. പുതിയ വ്ളോഗുകളൊക്കെ ആ ഒരു രീതിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അപ്പം എൻ്റെ വണ്ടി ഇപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ ബൈക്കിലാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. അപ്പം എല്ലാ ദിവസവും ബൈക്കിലായിരിക്കില്ല, കാറിലുണ്ടാവും, പല വണ്ടികളിലായിട്ടൊക്കെ ഉണ്ടാവും. ഇന്ന് എന്തായാലും ബൈക്കിലാണ്. ഇന്ന് ആദ്യം ഞാൻ നിങ്ങൾക്ക് ഈ വെള്ളിക്കീൽ പാർക്കൊന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. വെള്ളിക്കീൽ പാർക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ണൂർ ജില്ലയിലെ ഒരു അടിപൊളി പാർക്കാണിത്. പിന്നെ ഒരുപാട് ലവേഴ്സൊക്കെ വൈകിട്ടാകുമ്പോൾ ഇവിടെ കാണാം. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് റൗണ്ട് ചെയ്ത് കാണൂ, പാർക്കിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആസ്വദിക്കൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ കൂടെ വരിക, ഒരു യാത്രയുടെ ഫീല് നിങ്ങൾക്ക് ഉണ്ടാകണം, അതിൻ്റെ കൂടെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും നമുക്ക് യാത്ര തുടങ്ങിയാലോ. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ആക്ച്വലി രാവിലെയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആളുകളെയൊന്നും ഇവിടെ കാണാൻ കഴിയില്ല. പക്ഷേ വൈകിട്ടാകുമ്പം ഒരുപാട് ആളുകളുണ്ട്. മുന്നേ ഈ ഒരു പാർക്ക് തുടങ്ങിയ സമയത്ത് ഒരുപാട് സ്റ്റാളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നീട് ആ സ്റ്റാളുകളൊക്കെ കാണാതായി. ഈ സ്റ്റാളുകളൊക്കെ കാണാതായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളോടൊക്കെ അന്വേഷിച്ചു എന്തുകൊണ്ടാണ് പിന്നെ ഈ സ്റ്റാളുകളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കി പോയതെന്ന്. അതിന് പല ആളുകളും പല റീസൺസാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും ആന്തൂർ നഗരസഭയുടെ അണ്ടറിലാണ് ഈ ഒരു പാർക്കുള്ളത്. അന്നത്തെ ആ ഒരു തുടങ്ങുന്ന സമയത്തുള്ള പിന്നെ പ്രൗഢിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പിന്നെ വീണ്ടും ചെറിയ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മുമ്പ് ഇവിടെ ഒരുപാട് സോളാർ ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് ആ ലൈറ്റുകളൊന്നും പിന്നെ വർക്ക് ചെയ്യാതായി. കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ബാറ്ററികളൊക്കെ സാമൂഹ്യ വിരുദ്ധർ എടുത്തുകൊണ്ടുപോയെന്നാണ്. അതിനുശേഷം പിന്നെ അത്യാവശ്യം ലൈറ്റൊക്കെ ഇപ്പോൾ ഉണ്ട്, പക്ഷേ എന്നാലും മറ്റുള്ള സോളാർ ലൈറ്റുകളോ പിന്നെ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. പല വെറൈറ്റിയിലുള്ള കണ്ടൽക്കാടുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാം, പല വെറൈറ്റി പക്ഷികളെ കാണാം. അതൊക്കെ ഈവനിങ് ആകുമ്പോഴായിരിക്കും കൂടുതലുണ്ടാവുക. ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് പിന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ധർമ്മശാലയിലേക്ക് എത്തും. റൈറ്റ് റൂട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നതെങ്കിൽ ഇത് നേരെ തളിപ്പറമ്പിലേക്കാണ് എത്തുന്നത്. ഞാൻ ലെഫ്റ്റിലേക്ക് കുറച്ച് മുന്നിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വെള്ളിക്കീൽ പാലമുണ്ട്, ആ പാലത്തിലേക്ക് ഞാനിപ്പോൾ റൈഡ് ചെയ്ത് പോവുകയാണ്. പാലത്തിൽ നിന്നുള്ള ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ശരിക്കും ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നവർക്ക് ഈ ഒരു റൂട്ട് സെലക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ വന്നാൽ റെസ്റ്റ് എടുക്കാം. പിന്നെ നല്ല അടിപൊളി റൂട്ടാണ്, ബോർഡറൊക്കെ നല്ല രീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, റോഡിൽ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും, നല്ല സ്മൂത്തായ റോഡാണ്. ഇനി കയറ്റവും ഇറക്കവും വളവുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കണ്ണൂർ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ദാ ഈ ഒരു റൂട്ട് ഡ്രൈവിംഗ് പഠിക്കാനൊക്കെ സെലക്ട് ചെയ്തോളൂ. ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ട് പഠിക്കാനൊക്കെ. നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ പിന്നെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. കണ്ടൽക്കാടുകൾ ഒരുപാട് കാണാൻ കഴിയും നിങ്ങൾക്ക്. അതേപോലെ മത്സ്യബന്ധനത്തിന് പോകുന്ന തോണികളെയൊക്കെ കാണാൻ പറ്റും. പിന്നെ പക്ഷികൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാലത്തിലേക്ക് വരിക, വന്നിട്ട് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. എന്തായാലും പിന്നെ വലിയൊരു ട്രാഫിക്കൊന്നും ഇല്ല, അതുകൊണ്ട് വണ്ടികളുടെ അത്ര പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങളിലൊക്കെ ട്രാഫിക്കൊക്കെ കാണാറുണ്ട്. ഇതിവിടെ നിങ്ങൾ കണ്ടില്ലേ സോളാർ പാനലിൻ്റെ പിന്നെ ബാറ്ററി വെക്കുന്ന ഭാഗമൊക്കെ കണ്ടില്ലേ? ഇതാ ഈ ബാറ്ററികളൊക്കെയാണ് പിന്നെ സാമൂഹ്യ വിരുദ്ധർ എടുത്തുകൊണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ബാറ്ററി വെച്ച ഒരു സ്ഥലമാണത്. എന്തായാലും പിന്നെ കൂടുതൽ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല, നമ്മുടെ നാട്ടിൻ്റെ ഓരോ അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് പിന്നെ റൈറ്റിലേക്കാണ് പോകുന്നത്. ഇതാ ഒരു ജംഗ്ഷനിൽ നിന്ന് വീണ്ടും റൈറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ചെറുന്ന് തറ എന്ന സ്ഥലത്തേക്കാണ് എത്തുക. അപ്പോൾ അവിടത്തേക്കുള്ള പിന്നെ റൂട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി റൂട്ടാണ്. എങ്ങനെയുണ്ട് ഈ ഭാഗത്തെ റോഡുകളൊക്കെ? അടിപൊളിയല്ലേ? ഒന്ന് ട്രാവൽ ചെയ്യാനൊക്കെ തോന്നില്ലേ ഇത് കാണുമ്പം? ശരിക്കും ട്രാവൽ ചെയ്യാൻ തോന്നുന്നു നിങ്ങൾക്ക്. അത്രയും നല്ലൊരു സ്പോട്ടാണിത്, ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്.
പിന്നെ ഇതുവഴിയൊക്കെ യാത്ര ചെയ്ത് വന്ന ആളുകളുണ്ടാവാം. അത്തരം ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു പാർക്കിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊരു പക്ഷേ ഈ പാർക്കിൽ വന്നിട്ട് സമയം സ്പെൻഡ് ചെയ്ത ആളുകളാവാം. എങ്ങനെയുണ്ട് പിന്നെ പാർക്കിലെ അറ്റ്മോസ്ഫിയറൊക്കെ? നല്ല രസമില്ലേ? ചെറിയ മഴയൊക്കെ വരുമ്പം അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ കാണാം. വെള്ളം കൂടുന്നതും കുറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വെള്ളം ഒഴുകുന്നതൊക്കെ കാണാം. ഈ ഒരു പിന്നെ റോഡിൻ്റെ അടിഭാഗത്തുകൂടെ പിന്നെ വെള്ളം ഒഴുകിപ്പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നും കുറച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കുള്ള റോഡുണ്ട്. ഇത് ആക്ച്വലി പിന്നെ പാന്തോട്ടത്തേക്കുള്ള റോഡാണ്. ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാന്തോട്ടം റോഡിലേക്ക് എത്താം. ഇനി നേരെ നമ്മൾ സ്ട്രെയിറ്റാണ് പോകുന്നതെങ്കിൽ പിന്നെ നമുക്ക് ചെറുകുന്ന് തറയിലേക്ക് എത്താം. അപ്പോൾ ആ ഒരു റൂട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്, വീടുകൾ ധാരാളമുണ്ട്, വയലുകളുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കീഴറ എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. കീഴറ അമ്പലമുണ്ട് റോഡ് സൈഡിലായിട്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്യാം. എങ്ങനെയുണ്ട് റൂട്ട് കാണുമ്പം? നല്ല അടിപൊളിയല്ലേ? നല്ല കയറ്റുമുണ്ട്, വളവുണ്ട്, അതേപോലെ തന്നെ നല്ല ഇറക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആസ്വദിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാം നമുക്ക്. കണ്ടില്ല നിങ്ങളിപ്പോൾ നല്ലൊരു കയറ്റം കയറി വന്നു. ഇനി ചെറിയൊരു വളവാണ്, ഈ ഒരു വളവ് ഇങ്ങനെ ടേൺ ചെയ്ത് പോകാം. വളരെ ശ്രദ്ധിക്കേണ്ട വളവുകളൊക്കെയാണ്, നമ്മൾ ഹോൺ അടിച്ചിട്ട് പോകണം. ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ശ്രദ്ധ വേണ്ട റോഡാണ്. പിന്നെ നല്ല റോഡായതുകൊണ്ട് തന്നെ ആളുകൾ നല്ല സ്പീഡിലാണ് ഇതുവഴിയൊക്കെ ഡ്രൈവ് ചെയ്ത് പോവുക. കണ്ടില്ലേ ഇത്തരം വളവുകളൊക്കെ ഉണ്ട്, ഷാർപ്പായ വളവുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഹോൺ നിർബന്ധമായും അടിച്ചിരിക്കണം. അത് നിങ്ങളൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ഈ വളവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം, അതേപോലെ തന്നെ ഒരു ഭണ്ണാരമൊക്കെ കാണാം. ശ്രീ ആച്ചനാട്ട് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്, അപ്പോൾ അതിൻ്റെ ബോർഡാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വർക്ക് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്ര നിർമ്മാണത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അവസരമാണിത്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർ ക്ഷേത്ര സന്ദർശനമൊക്കെ നടത്തുക. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് റൈറ്റിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താം. ഞാൻ നേരെ മുന്നോട്ടേക്ക് റൈഡ് ചെയ്യുകയാണ്. ഇനി ആക്ച്വലി എത്താൻ പോകുന്നത് കീഴറ എന്ന സ്ഥലത്തേക്കാണ്. രണ്ട് സൈഡിലും കൃഷികളൊക്കെ ഉണ്ട്, തെങ്ങുകളൊക്കെ നിങ്ങൾക്ക് കാണാം, അതേപോലെ തന്നെ പാടങ്ങളൊക്കെ കാണാം. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെയാണ് സൈഡിലൊക്കെ ഉള്ളത്. മഴയൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര അടിപൊളിയായിരിക്കും ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഷാർപ്പ് വളവുകളുണ്ട്, ശ്രദ്ധിച്ച് റൈഡ് ചെയ്യണം അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യണം. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. കണ്ടില്ലേ നല്ല വളവുകളാണ്. ഇപ്പോൾ ഇതാ നമ്മൾ പിന്നെ കീഴറ എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ നമ്മളിതാ പിന്നെ കീഴറ ബസ് സ്റ്റോപ്പാണ് കണ്ടത്. നേരെ പിന്നെ മുന്നിലേക്ക് പോകുന്നു. ഇവിടെ ആക്ച്വലി കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, റോഡ് സൈഡിലായിട്ട് തന്നെയാണ്. റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നതാണ് പിന്നെ കീഴറ ക്ഷേത്രം. കണ്ടില്ലേ ഇത്, റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ആൽമരമൊക്കെ കാണാം. ഇവിടുന്ന് നല്ല ഷാർപ്പ് വളവാണുള്ളത്, നല്ലോണം ശ്രദ്ധിക്കണം. നല്ല ഷാർപ്പ് വളവാണ്. അപ്പോൾ വണ്ടികളൊക്കെ നല്ല സ്പീഡിൽ വരും ചില സമയത്ത്, അപ്പോൾ കൺട്രോൾ കിട്ടിയില്ലെങ്കിൽ പാടാണ്. അപ്പം അതുപോലെയുള്ള വളവുകളാണ് ഇതൊക്കെ. ഇനി ഈ വളവ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു കയറ്റാണ് വരുന്നത്. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ റൈഡ് ചെയ്ത് ചെറുകുന്ന് തറയിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഇത് അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേയുള്ള ഓട്ടോ സ്റ്റാൻഡാണ്. കോൺവെൻ്റ് ഹോസ്പിറ്റലാണ് ഇവിടെ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പം ഇവിടുന്ന് നേരെ പിന്നെ താഴത്തേക്ക് ഒരു ഇറക്കാണ്, കൺട്രോൾ ചെയ്ത് പോകണം. സൈഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടികളുണ്ടാവും. ഇനി നമ്മൾ നേരെ ചെല്ലാൻ പോകുന്നത് റെയിൽവേ ഗേറ്റിലേക്കാണ്, ചെറുകുന്ന് തറക്കുള്ള ഗേറ്റിലേക്കാണ് എത്തുക. അപ്പം വണ്ടി പിന്നെ ഇപ്പോൾ ഉണ്ടെങ്കിൽ, അതായത് തീവണ്ടി ഇപ്പോൾ ഉണ്ടെങ്കിൽ റെയിൽവേ ഗേറ്റ് ക്ലോസ്ഡ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഓപ്പൺ ആയിരിക്കും. നമുക്ക് നോക്കാം. അപ്പം റെയിൽവേ ഗേറ്റിലൂടെ കയറി അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെറുകുന്ന് തറ ടൗണിലേക്ക് എത്താം. ഞാനിപ്പോൾ ഇതാ റെയിൽവേ ഗേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഗേറ്റ് ക്ലോസ്ഡ് അല്ല, ഓപ്പൺ ആണ്. വളരെ സ്മൂത്തായിട്ട് നമുക്കിങ്ങനെ പിന്നെ ഗേറ്റിലൂടെ പാസ് ചെയ്ത് പോകാം. മുമ്പ് ഇതുവഴി കടന്നു പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് പിന്നെ ഈ ഗേറ്റ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ മുന്നേ വളരെ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഇതുവഴിയൊക്കെ യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ എന്തായാലും പിന്നെ റെയിൽവേ അതൊക്കെ അടിപൊളി ആക്കിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ഇങ്ങനെ നല്ല റോഡുകളൊക്കെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നല്ല റൂട്ടുകളൊക്കെ കാണുന്ന സമയത്ത്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ പഴയങ്ങാടിയാണ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വളവട്ടണം കണ്ണൂർ റൂട്ടാണ്. ഞാനിപ്പോൾ ആ ഒരു റൂട്ടാണ് സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് ചെറുകുന്ന് തറയിലെ കാഴ്ചകളാണ്. കണ്ടില്ലേ ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു കവാടം കണ്ടില്ലേ? ഇത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് എത്താം. നമ്മൾ വെള്ളിക്കീരുന്ന ഏറ്റവും അടുത്തൊരു ടൗൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറുകുന്ന് തറ തന്നെയാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
പിന്നെ ഹോസ്പിറ്റൽ, ബാങ്ക്, അതേപോലെ എ ടി എം, പിന്നെ പച്ചക്കറി ഷോപ്പുകൾ, അങ്ങനെ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ ഈ ഒരു പിന്നെ ചെറുകുന്ന് തറയിലേക്ക് എത്തിയാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആളുകളും അത്യാവശ്യം സാധനങ്ങൾക്കൊക്കെ ആശ്രയിക്കുന്നത് ഈ ഒരു ടൗണിനെ തന്നെയാണ്. കൂടാതെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ വരുന്ന വഴിക്ക് ഉണ്ടെങ്കിലും നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചെറുകുന്ന് തറക്ക് തന്നെ വരണം. അപ്പോൾ അവിടുത്തെ ഷോപ്പുകളൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ സ്കൂളുകളൊക്കെ ഇവിടെയുണ്ട്, പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവും വൈകിട്ടൊക്കെ ആകുമ്പോൾ, രാവിലെയും വൈകിട്ടൊക്കെ. അപ്പം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിക്കണം ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കണ്ണപുരം എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. അപ്പം കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലെ റോഡ് നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്, ഇതാണ് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി. കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡ് നിങ്ങൾക്ക് കാണാം. ഇത് ഇവിടുന്ന് ലെഫ്റ്റാണ് ആക്ച്വലി കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരിണാവ് എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. എല്ലാ സ്ഥലങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് ലെങ്തി ആവും വീഡിയോ, അതുകൊണ്ടാണ്. എന്താ നമ്മളിപ്പം ഇരിണാവിലേക്കാണ് എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ ഇവിടെ ഒരു സിഗ്നലൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് നേരെ ഇനി വളപട്ടണം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സ്ട്രൈറ്റാണ് റൂട്ട്. ഇപ്പോൾ ഞാൻ പാപ്പിനിശ്ശേരി ബ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പം പാപ്പിനിശ്ശേരി ബ്രിഡ്ജ് നിങ്ങൾ കണ്ടോളൂ, കുറച്ച് ലെങ്ത്തുള്ള ബ്രിഡ്ജാണ്. പിന്നെ വളരെ മെല്ലെ പോകണം ആക്ച്വലി ബ്രിഡ്ജിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്. വളവും തിരിവൊക്കെ ഉള്ള പിന്നെ റൂട്ടാണിതും. കണ്ടില്ലേ ഈ ബ്രിഡ്ജിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. പിന്നെ വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ട്രാഫിക് ജാമൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ബ്രിഡ്ജിലൂടെ യാത്ര ചെയ്യുകയാണ്. സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അതൊക്കെ കണ്ടുകൊണ്ട് പിന്നെ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് ഈ ഒരു റൂട്ടിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. വളരെ ശ്രദ്ധിച്ച് മാത്രം യാത്ര ചെയ്യേണ്ട ഒരു റൂട്ടാണിത്. മുമ്പ് റോഡിൽ ഒരുപാട് കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എന്തായാലും അതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ജാമൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഈ ബൈക്കൊക്കെ പിന്നെ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എന്തായാലും ആ കുഴിയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെ റൈഡ് ചെയ്യാൻ സുഖമാണ്. ഇതാ ഇപ്പം ആ ഒരു പിന്നെ എന്താ പറയണ്ട പാപ്പിനിശ്ശേരി ബ്രിഡ്ജ് ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോവുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വളപട്ടണത്തേക്ക് എത്താം. വളപട്ടണം പാലത്തിൻ്റെ അടുത്തേക്ക് എത്തും. ഇതാ ഈ ഒരു റൂട്ടിലൂടെ പിന്നെ റൈഡ് ചെയ്ത് പോകുന്ന സമയത്ത് ക്യാമറ ശ്രദ്ധിക്കണം. പിന്നെ മുകളിൽ സ്പീഡ് ക്യാമറാസൊക്കെ ഉണ്ട്, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഫൈന് കിട്ടും. വെറുതെ കീശ കാലിയാവണ്ട, ശ്രദ്ധിച്ച് പോവുക. ഇവിടുന്ന് കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ജംഗ്ഷൻ കിട്ടും. അവിടുന്ന് റൈറ്റ് കണ്ണൂറാണ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ധർമ്മശാലയാണ്. ഇപ്പം വളപട്ടണം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കരിക്കൊക്കെ വെക്കുന്നൊരു പിന്നെ കടയുണ്ട്, അവിടുന്ന് ഒരു കരിക്കൊക്കെ കുടിച്ചിട്ടാണ് ഇനി യാത്ര ചെയ്യുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡ് സൈഡിൽ കല്ലുമക്കായൊക്കെ ധാരാളം ഇങ്ങനെ വിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പം അതൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു റൂട്ട് വഴി വന്നാൽ മതി നിങ്ങൾ. അപ്പോൾ പിന്നെ ഈ നാട്ടിലുള്ള ആളുകൾ വിദേശത്തൊക്കെ ഉണ്ടാവും, അപ്പം അവർക്കൊക്കെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാവും. അവരുടെ റൂട്ടുകളൊക്കെ ഇങ്ങനെ പിന്നെ കാണുന്ന സമയത്ത് മനസ്സിൽ പല കഥകളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റൂട്ട് ക്ലിയറായിട്ട് ഷൂട്ട് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന സമയത്ത് ആർക്കെങ്കിലും നാട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ ഏകദേശം 14.5 കിലോമീറ്റർ ട്രാവൽ ചെയ്തു ഇപ്പം, എന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ വെള്ളിക്കയിൽ നിന്നാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ അടുത്താണ് ആ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ വണ്ടി നിർത്തിയത്. ഇവിടുന്ന് ഒരു കരിക്ക് കുടിച്ചിട്ട് ഇനി പിന്നെ മുന്നിലേക്ക് പോകുന്നുള്ളൂ. കണ്ടില്ലേ ഇതാ ഇവിടെ ഒരു ഷോപ്പുണ്ട്. വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, ചെറിയൊരു ഷോപ്പാണ്. അപ്പം കരിക്കാകുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കുടിക്കാമല്ലോ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് റെഡിമെയ്ഡ് ഡ്രിങ്ക്സ് കുപ്പിവെള്ളമൊക്കെ കുടിക്കുന്നതിന് പകരം കരിക്കൊക്കെ കുടിക്കാൻ പറ്റിയത് വലിയ കാര്യമായിരിക്കും. പിന്നെ പൈസയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ ഒരു ഐറ്റമാണിത്. അപ്പോൾ റോഡ് സൈഡിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരിക്കൊക്കെ കുടിക്കുക, നിങ്ങൾ കുടിച്ചിട്ട് യാത്ര ചെയ്യുക. എന്തായാലും ഞാൻ ഇവിടുന്ന് ഒരു കരിക്ക് കുടിച്ചിട്ടേ യാത്ര ചെയ്യുന്നുള്ളൂ. കരിക്കിൻ്റെ ഇവിടുത്തെ റേറ്റ് 40 രൂപയാണ്. വെള്ളം മാത്രമുള്ള കരിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എത്രയാണ് റേറ്റ്? 40 തന്നെയാണോ? അപ്പുറം
സംഭവം തീർന്നു പോയിട്ടാ. ഇനി നേരെ പോകുന്നത് കണ്ണൂർ ടൗണിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് ഞാനൊരു കാർ ആക്സസറി ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. അവിടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വ്ളോഗിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക് യു.